നമസ്കാരം, ട്രാവൽ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മുതിരപ്പുഴ ആറിൻ്റെ തീരത്തുള്ള റിവർഡെയിൽ എന്ന് പറയുന്ന റിസോർട്ടിലാണ്. നമ്മളെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഇന്നലെ ഇവിടുത്തെ ഷെഫ് ഉണ്ടാക്കിയ ഫുഡും കഴിച്ച് കിടന്നുറങ്ങിയാണ്. രാവിലെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മുൻ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണുക. നിങ്ങൾക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു കിടിലം റിസോർട്ടാണ്. അതും ഈ ഒരു മുതിരപ്പുഴ ആറിൻ്റെ തീരത്ത്. അപ്പോൾ ഇവിടെ ഇപ്പം വെള്ളം സ്വല്പം കുറവാണ്. ഇനി ഞങ്ങൾ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകണം. ഇന്ന് നമ്മുടെ ഈ ഒരു റിസോർട്ടിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ടൂറിസ്റ്റ് പ്ലേസിലോട്ടൊക്കെ പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ താമസിച്ച ഗംഗ 601 റൂമിനോട് വിട പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഒരു ദിവസത്തെ എൻജോയ്മെൻറ്റ് കഴിഞ്ഞ് അടുത്ത എൻജോയ്മെൻറ്റിനുള്ള യാത്ര തുടരുന്നു. അപ്പോൾ റിവർഡെയിൽ റിസോർട്ടിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കുകയാണ്. നമ്മുടെ അടുത്തൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിന് അറിയാമല്ലോ, നമ്മളെ കഴിഞ്ഞ മൂന്നാർ വീഡിയോയിലൊക്കെ ഉള്ള നമ്മുടെ ബിനു ബ്രോ. ഇദ്ദേഹമാണ് നമുക്ക് ഇങ്ങനൊരു റിസോർട്ട് ഇവിടെ ഉണ്ടെന്നും ഇവിടെ വരണ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞത്. അത് മാത്രമല്ല, മൂന്നാറിലുള്ള കേരള ട്രിപ്പിൻ്റെ ഓണറും കൂടെയാണ്. അപ്പോൾ മൂന്നാറിലുള്ള എന്ത് ട്രിപ്പ് ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതി. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. എല്ലാ റിസോർട്ടുകളും അതുപോലെ തന്നെ ടൂറിസ്റ്റ് പ്ലേസുകളും എല്ലാം ഇദ്ദേഹം പറഞ്ഞിരുന്നതാണ്. ഇനി എന്താണ് നമ്മുടെ പരിപാടി? ഇനി നമ്മുടെ ഈ റിവർഡെയിൽ റിസോർട്ടിൽ വന്ന് താമസിക്കുന്ന ആളുകളല്ല. നമ്മളിതിനു മുമ്പ് നമ്മൾ മൂന്നാറിന്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ചെയ്താണ്. എന്നാലും നമ്മുടെ ഈ റിവർഡെയിൽ റിസോർട്ടിന് അടുത്ത് വന്ന് താമസിക്കുന്ന ആളുകൾ എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു വാട്ടർഫോൾസ് ഉണ്ട്, ചുനയമ്മക്കൽ വാട്ടർഫോൾസ് എന്ന് പറയും. അത്യാവശ്യം വളരെ നല്ല വലിയൊരു വാട്ടർഫോൾസ് ആണ്. നമ്മളിപ്പോൾ ഇനി അത് കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ചുനൈമക്കൽ വാട്ടർഫാൾസ്, അങ്ങനെയല്ലേ? അതെ, ചുനയമ്മക്കൽ വാട്ടർഫോൾസ്. ഇപ്പം അനന്തുവാണ് നമ്മുടെ സ്റ്റിയറിംഗ് പിടിച്ചോണ്ടിരിക്കുന്ന വണ്ടിയുടെ. ചെറിയ ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ആ, അത് ശരി. അതവിടെ തേക്കടിയില്ലേ? ആഹാ, അപ്പൊ അത് നമുക്ക് കവർ ചെയ്യണമല്ലോ. തേക്കടിയിലെ ഓർക്കിഡ് ഹോം സ്റ്റേ. അപ്പൊ തേക്കടി വരുന്നവര് അനന്തുവിന്റെ ഫോൺ നമ്പർ കൊണ്ട് താഴെ കൊടുത്താൽ, അതോ കേരള ട്രിപ്പിന്റെ ഫോൺ നമ്പർ കൊടുത്താൽ മതിയോ? അനന്തുവിന്റെ നമ്പർ കൂടി ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് തേക്കടിയിൽ വരുന്നവർക്ക് ഹോം സ്റ്റേ അത് ഉടനെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരും. ഞങ്ങൾ എന്തായാലും തേക്കടിലോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴല്ല, പോകുമ്പോഴത്തേക്ക് അനന്തുവിന്റെ ഹോം സ്റ്റേ തന്നെ താമസിച്ചുകൊണ്ട് ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാൻ അനന്തുവിന്റെ നമ്പർ എൻ്റെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ വിളിച്ചിട്ട് പോവുക. നമ്മുടെ റിസോർട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. റിസോർട്ടിൽ നിന്ന് ഒരു 1/2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഇവിടം വരെ എന്തായാലും നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾ വരുള്ളൂ. ബാക്കി നമുക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ആ വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജീപ്പോ എന്തെങ്കിലും പിടിച്ചാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് പോകണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് നടന്ന് പോകണ്ട. ജീപ്പ് ഇപ്പം താഴെ നിന്ന് വരുന്നുണ്ട് ഉണ്ടോ. ഇപ്പോൾ ജീപ്പ് സവാരി ആയിരിക്കും നടക്കാൻ വയ്യാത്തവർക്ക് പറ്റുന്ന ഏക മാർഗം. ജീപ്പ് മാത്രമേ കയറുള്ളൂ. നമ്മളെ വണ്ടിയൊന്നും എന്തായാലും ഇതിൻ്റെ അത് ഇങ്ങനെ കയറി വരത്തില്ല. സാറിനെ ഫ്രീ ആയിട്ട് കിട്ടില്ല. സാറ് കംപ്ലീറ്റ് ഫോണിലാണ്. ഭയങ്കര ആൾക്കാർ വിളിയാണ് കേട്ടാ. ഉല്ലാസണ്ണ, നമ്മുടെ സാറിനെ കിട്ടൂലെന്ന് ഭയങ്കര ബിസിയാണ് സാറ്. അതെ, കാരണം പുള്ളിയുടെ കെയർ ഓഫിൽ ഒരാൾ ഈ മൂന്നാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ പുള്ളിയെ വിളിച്ചിട്ടേ വരുള്ളൂ. അതാണ് പുള്ളിയുടെ ഒരു കസ്റ്റമറിനോടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണല്ലോ നമ്മളും പുള്ളിയെ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ കേട്ടോ. 100% ട്രാവൽ ന്യൂസ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ മൂന്നാർ എന്നുള്ള സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ വിളിക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ ബിനു ബ്രോ. അപ്പോൾ ഞങ്ങളങ്ങനെ വാട്ടർഫാളിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വാട്ടർഫാളിൻ്റെ ഒൺലി ജീപ്പ് ടു ഗോ ഡൗൺ. കാർ പാർക്കിംഗ് ഈ സൈഡിലും നമുക്ക് കൊണ്ടുവന്ന് കാർ പാർക്ക് ചെയ്യാം. ഇവിടെ ഇന്നോവയ്ക്ക് കിടക്കുന്നുണ്ട്. എന്നാലും നമ്മളെ വണ്ടി ഇതുവരെ വരുമായിരുന്നു. അപ്പോട്ടെ, എൻ്റെ അമ്മോ, നല്ല കുത്തിറക്കം. ഇതൊക്കെ എങ്ങനെ തിരിച്ചു കയറും? ആ, ഫോൺ ചെയ്യുന്ന ഇറങ്ങിയ കയ്യിലുണ്ട്. ആ, സൂക്ഷിച്ചിറങ്ങി വേണേ, ചറങ്ങി വീഴല്ലേ. നിങ്ങൾക്ക് ഞാൻ ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചത്. ഇത്രയും കുത്തിറക്കമാണ് കേട്ടാ.
അവരിറങ്ങണ കാണുമ്പോൾ തന്നെ അറിയാം. സ്വർഗത്തിലേക്കുള്ള പാത കല്ലുമുള്ളും ഞാൻ നേരിട്ടില്ലേ? ഇത് കല്ലുമുള്ളല്ലോ, ഇത് കുത്തിറക്കുമല്ലേ. അതിനെയാണ് നമ്മൾ അങ്ങനെ പറയണത്. കഷ്ടപ്പെട്ട് പോകുന്നതിനാണ്. ഇതെന്താണ് ചുനൈമക്കൽ വാട്ടർഫാൾ എന്ന് പറയുന്നത്? കാരണം നമ്മൾ മുതിരപ്പുഴാറിൻ്റെതല്ലേ? അത് ഈ ഫാമിലി പേരാണ്. എന്നുവെച്ചാ അതായത് ചുനൈമക്കൽ എന്നൊരു ഫാമിലിയാണ്, അവരുടെയാണ് ഈ സ്ഥലം. ഓ, ഇതിപ്പോ പ്രൈവറ്റ് ആണല്ലേ? അല്ല, പ്രൈവറ്റ് അതെ, എന്തെങ്കിലും അവരുടെ ഏരിയ ആണ് ഇത് മൊത്തം. ശരി. അല്ല, ഞാൻ ചോദിക്കണം മുതിരപ്പുഴയാറിന്റെ മുതിരപ്പുഴയാറിൽ തന്നെ. ശരി. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ താഴെ വന്നപ്പോൾ പിന്നെയും കൺഫ്യൂഷൻ. വഴി രണ്ടായി തിരിയുന്നു, ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും. വഴിയുടെ കിടപ്പ് വെച്ച് എന്തായാലും മുകളിലോട്ടായിരിക്കും, എന്തായാലും ജീപ്പൊക്കെ മുകളിലോട്ടല്ലേ പോയിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ സിപ്പ് ലൈനിൻ്റെ അടുത്തെത്തി. വാട്ടർഫാൾ ഇവിടെ അല്ലേ? ജീപ്പ് ഇതാ ഇവിടം വരെ വരണുണ്ട്. ഇവിടെയൊക്കെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. താഴെ നമ്മളെ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് കണ്ട അതേ ആറ്, മുതിരപ്പുഴയാറ് അതുകൊണ്ടോ, അത് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വാട്ടർഫാൾ മെയിനായിട്ട് ഇവിടെ നിന്ന് താഴോട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് ഇനിയുണ്ട് അങ്ങോട്ട് വാട്ടർഫാള്? 160 മീറ്റർ കൊണ്ട് പോയാൽ വാട്ടർഫാൾ കാണും. അമ്മച്ചി ഗൂഗിൾ അമ്മച്ചി പറയണത് ഉല്ലാസെണ്ണം വിട്ടു പോവുകയാണ്. ദേ അതാ അവിടെ നിൽക്കുന്നു, വരുന്നില്ലേ? ജോലി നടക്കട്ടെ. അത് ശരി. അപ്പോൾ താഴെ കൂടെ വന്നാൽ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരെണ്ണം ഇങ്ങോട്ടാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഒന്ന് കുളിച്ചുകൊണ്ടിരിക്കണോണ്ട് ഞാൻ എന്തായാലും ക്യാമറ അങ്ങോട്ടേക്ക് കറക്കുന്നില്ല. നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോവാം. അതാണ്ട ഇവിടെ കൂടെ ഇങ്ങനെ വന്നാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ദൂരെ നിങ്ങൾക്ക് വെള്ളച്ചാട്ടം കാണാം, കണ്ടില്ലേ? അപ്പോഴേ നമ്മുടെ റിസോർട്ടിൽ നിന്ന് വലിയ ദൂരം ഇല്ല, അടുത്ത് നോക്കി കഴിഞ്ഞാൽ അല്ലേ? അതിന്റെ മുകളിലാണ്. നമുക്ക് റിസോർട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അവിടെ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ കുളിക്കാം, ഇവിടെ വേണമെങ്കിൽ ഒന്ന് സുഖമായിട്ട് കുളിക്കാം. വാട്ടർഫോൾസ് ഉണ്ട്, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അതായത് സിപ്പ് ലൈൻ ഇവിടെ ഉണ്ട്, സിപ്പ് ലൈൻ. അപ്പോൾ ദോ കാണുന്നതാണ് കേട്ടോ നമ്മൾ തേടി വന്ന വാട്ടർഫാള്. നമ്മുടെ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്ന മുതിരപ്പുഴയാറാണ് ഈ ഒരു അതിമനോഹരമായ രീതിയിൽ ഇങ്ങനെ ഒഴുകി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെ ഒരു വാട്ടർഫാൾ കാണണം അല്ലേ? ഉണ്ട്, താഴെ ഉണ്ട്. പക്ഷെ ഇവിടേക്ക് ഇറങ്ങി കുളിക്കുക, പലരും കുളിക്കുന്നുണ്ട്. അവിടേക്ക് ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളൊന്ന് സൂക്ഷിക്കണം, വേണ്ടേ? അതെ, ഇതോ പോണം ഒരാള്. അതുവഴിയല്ലേ? കറക്റ്റ്. അതുവഴി പോകാന്ന് തോന്നുന്നു. അതുവഴി നടന്നങ്ങ് പോവാം. അതിൻ്റെ അടുത്ത് ഇതിലേം ചാടിപ്പോകാം, ഇങ്ങനെ ചാടിപ്പോകാം, കുഴപ്പമില്ല. ഇവിടെയൊക്കെ വേണ്ട, ഇവിടെയൊക്കെ നല്ല ഒഴുക്കാണ് കേട്ടോ. ഇവിടെ ഒന്നും വലിയ ഒഴുക്കില്ല, പക്ഷേ ആഴം എത്രയാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ നല്ല ഒഴുക്കാണ്. ഇപ്പോൾ അതാ വെള്ളച്ചാട്ടം നേരെ അടുത്ത് കണ്ടോളൂ. നമുക്കിവിടെ ഏറ്റവും അടുത്ത്, നമ്മുടെ റിവർഡേലിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും അടുത്ത് പോയി കാണാൻ പറ്റുന്ന വാട്ടർഫോൾസ് ആണ് ചുനയമ്മാക്കൽ വാട്ടർഫോൾസ്. ഇവിടെ നമുക്ക് സുഖമായിട്ട് പോയി കുളിക്കാം. അപ്പൊ എല്ലാരും ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ ഒരു വെറൈറ്റി പേരെന്നുള്ളത്? അത് അവരുടെ വീട്ടുപേരാണ്. ചുനയമ്മാക്കൽ എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്, 10-60 കുടുംബങ്ങളുള്ള ഒരു ഫാമിലിയാണ്. അവരുടെയാണ് ഈ കാണുന്ന സ്ഥലങ്ങളും മൊത്തം. പക്ഷെ നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും വന്ന് കുളിക്കാനോ എല്ലാത്തിനുള്ള ഫെസിലിറ്റീസ് അവർ തന്നിട്ടുണ്ട്. പിന്നെ അവരുടെ തന്നെ സ്ഥലങ്ങളിൽ ഇത് ഇഷ്ടംപോലെ സിപ്പ് ലൈനും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഈ ഏരിയയിലുണ്ട്. നല്ല ഷൂ ഒക്കെ ഇട്ടോണം കേട്ടോ ഇങ്ങോട്ട് വരാൻ. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ വഴുക്കലൊക്കെ കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം വരാൻ. അതെ, നമ്മൾ ഏകദേശം അടുത്തെത്തി. ഈ പാറയുടെ ഇടയിലൊന്നും കാലായി പോകാതെ നോക്കിക്കോണം. കൊച്ചു കുട്ടികളെ കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഞാൻ നടന്ന് ക്ഷീണിച്ചു കേട്ടോ. അതാ വിയർത്ത് കുളിച്ച് ഒരു പരിവായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇവിടെ നല്ല താഴ്ച ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നേരത്തെ ഇറങ്ങാൻ പറ്റില്ല. അപ്പം കുളിക്കണം എന്നുള്ളവർക്കൊക്കെ ഏകദേശം ആ താഴെയൊക്കെ പോയി കുളിക്കാം. അത് ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല താഴ്ചയുള്ള സ്ഥലമാണെന്നുള്ളത്. നമ്മുടെ കൂടെ വന്ന രണ്ടുപേരും അങ്ങ് ദൂരെ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും ദൂരെയാണ് നിൽക്കുന്നവർ. ഉല്ലാസന കയറിയോ, അവർ ഫോട്ടോ എടുക്കട്ടെ. പിന്നെ ഇത്രയും നല്ല വെള്ളച്ചാട്ടത്തിനടുത്ത് എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിക്കാൻ പറ്റുമോ? വരൂ. തൊപ്പി ഒരു കഴിഞ്ഞാൽ പനി പിടിക്കും കേസ്, പനി പിടിക്കും. എങ്ങനെയുണ്ട്? ഇവിടെ അടിപൊളി. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊപ്പി ഒരു കാണിച്ചു തരാം. ആഹാ, എന്ത് രസമാണെന്ന് അറിയോ? ഇത് നല്ല കാര്യം ഉണ്ടല്ലേ? കേട്ടാ, ഇത്രയും അടുത്ത് നിന്നെടുക്കാൻ വേറെ എങ്ങും പറ്റുമെന്ന് തോന്നുന്നില്ല. പ്രകൃതിയുടെ വന്യമായ സൗന്ദര്യം. നമ്മുടെ ബിനു ബ്രോ പറയും പോലെ പ്രകൃതിയുടെ വന്യമായ സൗന്ദര്യം അതാണ് നിങ്ങളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ ബാക്കിൽ ഉണ്ടെന്നുള്ളതിലാണ് ഞങ്ങൾ പോയത്. നമ്മളിത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൂരക്കാഴ്ചയാണ്. ഓ ശരിയാ, നല്ല രസമാണ്. നമ്മൾ 10-25-30 ലക്ഷം രൂപ എടുത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരുന്നേക്കാളും നോക്ക് നിറച്ച് സ്വിമ്മിംഗ് പൂളാണ്. അതെ അതെ അതെ. അപ്പോൾ ഞങ്ങളങ്ങനെ ചുനയൻമാക്കൽ വാട്ടർഫാൾസ് കണ്ട് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു വാട്ടർഫാൾ ഉണ്ടെന്ന്. പക്ഷേ അങ്ങോട്ടേക്ക് ആരൊന്നും പോയൊന്നുമില്ല. അത് ഈ സിപ്പ് ലൈൻ വഴി വരുന്നവർക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. സിപ്പ് ലൈനിൽ കയറുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലും കാണാൻ പറ്റുന്നത്. മെയിനായിട്ടുള്ള വാട്ടർഫാളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങോട്ട് പോകാൻ വഴിയില്ലെന്നാണ് ഇവിടെ നിന്ന് ഒരു ആൾ പറഞ്ഞത്. ഇവിടെ നിന്ന് കാണാനുള്ള ഒരു സ്കോപ്പ് മാത്രമേ ഉള്ളൂ. ജീപ്പ് പോലും നിന്ന് പോയി. ജീപ്പ് കാരണമുണ്ടോ? ആ ജീപ്പ് പോയത് നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു വഴിയാണ് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി കേരള ട്രിപ്പിൻ്റെ ആണെന്ന് ഫോൺ വന്ന് പുള്ളിന് എപ്പോൾ വരുമോ തങ്ങ്. യെസ്, അങ്ങനെ നമ്മളിതാ മുകളിലെത്തി. ഉല്ലാസ് ബ്രായി കാണുന്നതിന് അറിയാം എത്രത്തോളം അവശതയോടെ ആണ് കയറിയതെന്നുള്ളത്. ഞാൻ അതിനേക്കാളും അവശതയോടെയാണ് കേസ് കയറിയത്. ദേ കേരള ട്രിപ്പ് ഓണർ കയറി വരുന്നതേ ഉള്ളൂ. ഓ, അപ്പോൾ ഇവിടെയൊക്കെ സ്കൈ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ താഴെ വെച്ച് നിങ്ങൾക്ക് അത് കാണിച്ചു തന്നതാണ്. വേണമെന്നുള്ളവർക്ക് ഇതിലൊക്കെ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ ചുന്നമക്കൽ വാട്ടർഫാൾ കണ്ട് നമ്മുടെ പഴയ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇനി നമ്മൾ അടുത്തത് ലേസറിൻ റിസോർട്ട് ആൻഡ് സ്പാ. ലേസറിൻ റിസോർട്ട് ആൻഡ് സ്പാ. അവിടെ സ്പാ ഉണ്ട്. അപ്പോൾ എന്നെ ഒന്നുകൂടെ പുഴുങ്ങുമോ? അതൊരു പുതിയ പ്രോപ്പർട്ടിയാണ്. ജസ്റ്റ് 1 വീക്ക് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഓപ്പൺ ചെയ്തിട്ട് ഒരു 5 സ്റ്റാർ കാറ്റഗറി വരുന്ന റിസോർട്ടാണ്. നമ്മുടെ ഈ ലൊക്കേഷനിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ദൂരമായിട്ടാണ് വരുന്നത്. നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളും അടുത്ത റിസോർട്ടിലെ കാഴ്ചകളും നമ്മുടെ അടുത്ത വീഡിയോ. കറക്റ്റ്. ഞാൻ പറഞ്ഞു അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അത് പറയേണ്ടി വന്നില്ല. അപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുക. ഇവിടെ മൂന്നാറോട്ട് വരുന്നവർക്ക് താമസിക്കാൻ പറ്റുന്ന അടിപൊളി റിസോർട്ടുകളാണ് ഞാൻ കേരള ട്രിപ്പിൻ്റെ കൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് അടുത്ത റിസോർട്ടിലേക്ക് അല്ലേ? ഓക്കെ ബൈ. എന്നാ പോലെ ഓക്കെ. അവിടെ കാറിനകത്ത് ഒരാളുണ്ട്. ഓക്കെ.